ഹായ് ചെങ്സ്റ്റോക്കിന്റെ പുതിയ റിയാക്ഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റിയാക്ഷൻ ചെയ്യാൻ പോകുന്നത് രൺബീർ കപൂറിന്റെ മോസ്റ്റ് അവൈറ്റിംഗ് ആയിട്ടുള്ള മൂവിയാണ് അനിമലിന്റെ ടീസർ വന്നിട്ടുണ്ട്. പാൻ ഇന്ത്യ മൂവി ആയിട്ട് ഇറങ്ങാൻ പോകുന്ന സംഭവമാണ്. ഇങ്ങനെ ഒരു മൂവി വരാൻ പോകുന്നു എന്നറിഞ്ഞപ്പോ തുടങ്ങിയിട്ടുള്ള ഓളാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം രൺബീർ കപൂർ എന്ന് പറഞ്ഞ ആക്ടർ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു കുഞ്ഞു വീഡിയോ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആയിരുന്നു. അതായത് ഇച്ചിരിയെ ഉള്ളെങ്കിലും കുറച്ച് സംഭവങ്ങളെ കാണിച്ചെങ്കിലും കണ്ണിലെ എക്സ്പ്രഷൻ സംഭവങ്ങളെ കണ്ടപ്പോൾ തന്നെ ഞെട്ടിച്ചുടന്നിട്ടുണ്ടായിരുന്നു. അത് കൂടാണ്ട് സന്ദീപ് റെഡ്ഡി വാങ്ക ഡയറക്ടർ, അർജുൻ റെഡ്ഡി, കബീർ സിംഗ് രണ്ട് പടം കൊണ്ട് ഗംഭീര ഡയറക്ടർ ലെവലിലോട്ട് എത്തിയ ഡയറക്ടറും കൂടിയാണ്. അത് കൂടാണ്ട് രശ്മിക മന്ദാന, അനിൽ കപൂർ, ബോബി ഡിയോൾ, അങ്ങനെ വലിയ സ്റ്റാർ കാസ്റ്റും പടത്തിലുണ്ട്. ഒന്നും പറയാനില്ല, ഇത്രയൊക്കെ തന്നെ മതിയല്ലേ. കോമ്പിനേഷൻ എന്ന് പറയുന്നത് സക്സസ് കോമ്പിനേഷൻ ആണ്. നമുക്കറിയാം ബോളിവുഡ് സൗത്ത് കോംബോ. നമുക്ക് നേരെ കാണാം എന്തായാലും അല്ലെ, കണ്ടുപോക്കാൻ സംഭവം നോക്കാം. രണ്ടുപേരും കാണിച്ചത് PGM പറയണ്ടോ? അർജുൻ റെഡ്ഡി, കബീർ സിംഗ്. My father is the best father in the world. Don't ever go there. Hey, Mr. Golden Spoon, तू वो सब करना जो तेरे जैसे अमीर बच्चे करते हैं. पैसा कर. See things, एक दो स्पोर्ट्स कार्ड स्क्रैच कर, दो चार अफेयर कर, तेरी आंखें खुलेंगी फिर. ഇത് വൈബ് कबीर सिंह भाई. गीतांजलि, तू मुझे कुछ भी पूछ सकती है. Anything dirty, porn देखता हूँ, लड़की चुपती है तो चेक आउट करता हूँ, and I'll always give you an honest answer. But not this. Experience of fathers and born families. नहीं बताता मुझे how to train a son. You train me well, Papa. Look. അവിടെ പഞ്ചാബി സ്ലാങ്. മുസ്കോ ബുറാന കോയി. അത് പൊളിച്ചിട്ടാ റൊട്ടേറ്റ് ചെയ്യുന്നത്. സന്ദീപ് റെഡ്ഡി വാങ്ക. ബഹളോ. पापा, ये तो शुरुआत है. बहुत काम बाकी है पापा. उसको मिलना है, मारना है. आप निराश मत होना पापा. ലുക്കാണ് അനിമൽ. സൂപ്പർ സ്റ്റാർ ബോബിഡിയാണ്. വേറെ ലെവൽ കേട്ടോ. ശരിക്കും നമ്മളെപ്പോഴും പറയാറുണ്ട് ആ ഒരു ശരിക്കും ആ സോങ്ങിലൊക്കെ കാണുമ്പോ എങ്ങനെ ആള് ഇതിനകത്ത് ലുക്ക് കണ്ടോ, കിട്ടും ലുക്ക്. ഇതിനകത്ത് കാണുന്ന സമയത്ത് ഏകദേശം നമ്മുടെ സണ്ണിടിയാണുള്ള ലുക്കൊക്കെ ഇല്ലേ, എവിടെയൊക്കെയോ ഉണ്ട്. പെട്ടെന്ന് മനസ്സിലാവൂല്ല. എനിക്കൊന്നാ കുറച്ച് തല ഇങ്ങനെ പൊക്കി പിടിച്ചാൽ മനസ്സിലായില്ല. താഴ്ത്തിയപ്പോഴാണ് കണ്ണുണ്ടപ്പോഴാണ് മനസ്സിലായത്. പക്ഷെ അതിന്റെ കൂടാണ്ട് തന്നെ രൺബീർ കപൂറിന്റെ ലുക്ക്, എന്റെ മോനെ, അത് ആ ഒരു ഫസ്റ്റ് കാണിച്ച ലുക്ക് നമ്മളറിയില്ലേ ബർഫി ടൈമിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു ചോക്ലേറ്റ് ലുക്ക് ഇല്ലേ, അതേ ലുക്ക് കേട്ടോ. ഇപ്പോൾ ആ ഒരു യങ് ലുക്ക് നന്നായിട്ട്. അതിന്റെ കൂടെ തന്നെ രണ്ടാമത് കാണിച്ച ലുക്ക് മുടി വെച്ചിട്ടില്ല. അർജുൻ റെഡ്ഡി പ്രോ മാക്സ്, പ്രോ വേർഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാമില്ലേ. അതായത് എന്താണ് ഇതിനകത്ത് ലുക്ക് എന്ന് പറയുമ്പോൾ ശരിക്കും ആ ഒരു ആനിമൽ ഫീല് നമുക്ക് എവിടെയോ കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും കൂടി ഭയങ്കര ക്ലാസി സംഭവമാണ്. പിന്നെ അതുപോലെ തന്നെ അനിൽ കപൂർ ഭയങ്കര ആ ഒരു അച്ഛൻ മകൻ സംഭവം ഭയങ്കര സ്ട്രോങ് ആയിട്ട് കാണിക്കുന്നുണ്ട്. ഭയങ്കര ഇടിക്കുന്ന സമയത്തുള്ള ആ ഒരു എക്സ്പ്രഷൻ ഇല്ലേ രൺബീർ കപൂറിന്റെ മുഖത്തുള്ള എക്സ്പ്രഷൻ, അത് കൂടാണ്ട് യു ട്രൈഡ് വെൽ മീ പപ്പ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു സംഭവമൊക്കെ നോക്കുന്ന സമയത്ത്
ആളൊരു വലിയ പൈസക്കാരനാന്നുള്ള മനസ്സിലാവുന്നുണ്ട് ആ ഒരു ഡയലോഗ്. സംഭവം. പക്ഷെ എന്തോ എനിക്ക് തോന്നുന്നു ക്രിമിനൽ എന്ന് പറയുന്നുണ്ട്. അനിൽ കപൂർ അവിടെ പറയുന്നുണ്ട് ക്രിമിനലിനെയാണോ ജന്മം കൊടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോ ഓൾറെഡി ആ ഒരു സ്വഭാവം ഉണ്ടോ ഇനി ക്യാരക്ടർ? എന്റെ ആ ഒരു സംഭവത്തിനെ കുറച്ചും കൂടി ട്രെയിൻ ചെയ്ത് വേറെ ഒരു രീതിയിലോട്ട് ആക്കിയോ. പിന്നെ അത് മാത്രമല്ല അവസാനത്തോട്ട് കാണുന്ന സമയത്ത് പറയുന്നുണ്ട് എനിക്ക് കുറെ പണികൾ ഇനിയും ബാക്കിയുണ്ട്. ചിലപ്പോ അങ്ങനെ ഓവർ ചെയ്തിട്ട് ഇനി ശരിക്കും ആനിമലായി മാറിയോ, അതാണോ സംഭവം കാണിക്കാൻ പോകുന്നത്? എന്താ സംഭവം എന്നുള്ളത് നമുക്ക് ചെറിയൊരു ഹിന്റ് എവിടെയോ തന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്കിപ്പോ ഒരു ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി വന്നിട്ടുണ്ട് അറിയാൻ വേണ്ടി. അതാണ് ഡയറക്ടറിന്റെ പ്രത്യേകത. കാരണം ടീസറിലൂടെ തന്നെ നമുക്ക് ആ ഒരു സിനിമ കാണാനുള്ള ഭയങ്കര ഹൈപ്പ്. ഭയങ്കര ഒരു കുഞ്ഞു വീഡിയോ തന്നെ കിട്ടിയായിരുന്നു. ഇതും കൂടി വന്നപ്പോ കുറച്ചും കൂടി. പിന്നെ നമുക്കറിയാം രൺബീർ കപൂർ ഇങ്ങനെയുള്ള റോളുകൾ ചെയ്ത് കഴിഞ്ഞാൽ അഴിഞ്ഞാടും വെച്ചാൽ അങ്ങേയറ്റം. പ്രത്യേകിച്ച് നമ്മളെ ബർഫി ആയാലും അതുപോലെ റോക്ക് സ്റ്റാറിലാണ് ഈ ഒരു ലുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. ആ മുടിയൊക്കെ വളർത്തിയിട്ടുള്ള സംഭവമില്ലേ, ഒന്നും പറയാനില്ല. പെർഫോം ചെയ്യാനുള്ള ഏരിയ നന്നായിട്ട് തന്നെ ഉണ്ട്. പ്രതീക്ഷ ഇങ്ങനെ കൂട്ടി തന്നിരിക്കുകയാണ്. ഈ മൂവി ഹിറ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഹാട്രിക് അടിക്കും രൺബീർ കപൂർ. യെസ്, അത് മാത്രല്ല അവിടെ ഞാൻ സംഭവം എഴുതിയത് കണ്ടോ, സൂപ്പർ സ്റ്റാർ രൺബീർ കപൂർ എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു. ആ സാധനം കാണിക്കുന്ന സമയത്ത്, അവസാനം കാണിക്കുന്ന സമയത്ത് ഏകദേശം സൂപ്പർ സ്റ്റാർ എന്താ പറയാ, ആളുടെ റേഞ്ച് അങ്ങനെയാണ്. ഓൾറെഡി നല്ല നല്ല കുറെ സിനിമകൾ പണ്ടേ ചെയ്തിട്ടുണ്ട്. ഇപ്പം കുറച്ചും കൂടി അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു. യെസ്, അപ്പൊ ഹിന്ദിയിലെ സൂപ്പർ സ്റ്റാർ ആണ് ഏകദേശം. അപ്പൊ എന്തായാലും സൂപ്പർ ആയിട്ട് തന്നെ വരട്ടെ. നമുക്കറിയാം ആ ചേരുവ ഇപ്പോഴും ഹിറ്റ് ചെയ്യും. ഇപ്പൊ റീസെന്റ് ആയിട്ട് വന്ന മൂവിയൊക്കെ നോക്കുമ്പോഴാണെങ്കിൽ ആ കോമ്പിനേഷൻ നമുക്കറിയാം, സൗത്ത് നോർത്ത് കോമ്പ് എപ്പോഴും വരുന്ന സമയത്ത് ഡാം ഹിറ്റാണ് ഉണ്ടാവുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ വെയിറ്റിംഗ് ഫോർ സംഭവം. നെക്സ്റ്റ് എനിക്ക് തോന്നുന്നത് ഇതിന്റെ ട്രെയിലറോ അല്ലെങ്കിൽ ഇതിനകത്തൊരു സോങ് വരാൻ സാധ്യതയുണ്ട്. ഡിസംബർ 1 റിലീസ് ചെയ്യുന്നു. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ എങ്ങനെയാണ് ഇത് എക്സ്പീരിയൻസ് ചെയ്തത് എന്നുള്ളത് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം. ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ബൈ ബൈ.